പിന്നെ മിസ്റ്റർ മുകുന്ദൻ, ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. എസ് ആർ ടി സി ഡ്രൈവർ യദു സംഭവ ദിവസം തൃശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള യാത്രക്കിടെ വളിവിട്ടോ എന്ന് പോലീസ് അന്വേഷിക്കും. അന്നേ ദിവസം ഡ്രൈവർ സീറ്റിന്റെ പിൻഭാഗത്തിരുന്ന് യാത്ര ചെയ്ത യാത്രക്കാരോടാണ് അന്വേഷിക്കുന്നത് എന്നാണ് വിവരം. ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച. അങ്ങനെ ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു. യദുവിനെ കൊടുക്കുവാൻ ഇനി അവശേഷിക്കുന്ന ഏക അന്വേഷണം ഇത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ചികഞ്ഞെടുത്ത് കഴിഞ്ഞു. നിനക്കിതൊക്കെ എങ്ങനെ സാധിക്കും? യദു ഒന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ നിക്കറിൽ മുള്ളിയതും മൂന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ മൂന്നെയിലെ സുമതിക്ക് പ്രേമലേഖനം കൊടുത്തതും വരെ സ്പെഷ്യൽ ബ്രാഞ്ച് കണ്ടെത്തി കഴിഞ്ഞു. അല്ല, എനിക്ക് മനസ്സിലായിട്ട് ചോദിക്കണം. യുവന്മാരുടെ തലക്കൊക്കെ പ്രാന്താണ്, ഇവരുടെ താളത്തിൽ നിങ്ങളുടെ തലക്കെന്ത വട്ടുണ്ട? ഇത് വെച്ച് കേസെടുക്കാൻ പറ്റുമോ പിള്ളാച്ച എന്നാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ഊതിയതല്ലേ, കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ? കട്ടിക്കൊന്നും കിട്ടിയില്ലെങ്കിൽ കിട്ടുന്നത് വെച്ച് കേസെടുക്കാനാണ് വിദഗ്ധ ഉപദേശം. നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നത് അറിയാം? എന്റെ കാലിലായിട്ട് നീ ഒരു ഉപകാരം ചെയ്യോ, ആ ഡ്രൈവിംഗ് സീറ്റിലോട്ട് കയറി ഞാൻ ഡ്രൈവിംഗിനെ കിടക്കാം. നീ ആ ഫസ്റ്റ് ഗിയർ എന്റെ നെഞ്ചത്തൂടെ കേറ്റി ഇറങ്ങണ പുല്ലേ. പ്രഥമ ദൃഷ്ടിയാ കുറ്റം ചെയ്തു എന്ന് തെളിവുള്ള മേയർക്കും എംഎൽഎക്കും സഹയാത്രക്കാർക്കും എന്റെ മാതാവേ, ഇവന്മാരുടെ ഇടയിലിട്ട് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്താണ്ട് ഇവന്മാരെ കുറച്ച് നേരത്തെ നിനക്ക് വിളിച്ചൂടെ? ജാമ്യം ലഭിക്കാവുന്ന നിസ്സാര വകുപ്പുകൾ ചുമത്തി കേസ് എടുത്തു എന്ന് വരുത്തി തീർത്തു. കഴുത്തു വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ. അവരുടെ ഫോൺ സംഭാഷണങ്ങളോ അവർ എവിടെ നിന്നാണ് വന്നതെന്നോ അവർ മദ്യപിച്ചിരുന്നോ എന്നതൊന്നും ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. അതൊരു പോരായ്മ തന്നെയാണ്. അതെ അതെ, എന്ന് എതിർ പാർട്ടിക്കാർ പറയുമെന്ന് ഞാൻ ഉദ്ദേശിച്ചു. ഈ വിഷയത്തിൽ പൊതുജന വികാരം ഇത്രയും എതിരായിട്ടും വീണ മലത്തിൽ കിടന്ന് മെഴുകുകയാണ് അന്തംകമ്പികൾ. 100% ഞാൻ യോജിക്കുന്നു. ഇപ്പോൾ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന സി സി ടി വിയുടെ മെമ്മറി കാർഡ് യദുവാണ് മാറ്റിയത് എന്ന തരത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഞാൻ പുകഴ്ത്തി പറയാന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് പറയുക, ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല. പുതിയ കണ്ടുപിടുത്തം. മേയറുമായി തർക്കമുണ്ടായ ദിവസം ബസ് ഓടിക്കുന്നതിനിടെ യദു ഫോണിൽ സംസാരിച്ചെന്നാണ് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. വട്ടാണല്ലേ, എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കുന്നു, അതെന്താ? കെ എസ് ആർ ടി സി ഡ്രൈവർമാരിൽ അന്നേ ദിവസം എത്ര ഡ്രൈവർമാർ ഫോൺ വിളിച്ച് വണ്ടി ഓടിച്ചു എന്ന് അന്വേഷണം നടത്തുവാൻ പോലീസിന് സാധിക്കുമോ? അത് ന്യായല്ലേ ലീലടത്തി? തിരുവനന്തപുരത്ത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പ്രധാന കള്ളി എന്ന് പറഞ്ഞത് ആര്യാരാജേന്ദ്രന്റെ അനിയനാണ്. എങ്ങനെ ഇരിക്കണം? ആ വിവാഹച്ചടങ്ങിൽ മദ്യപിച്ചുകൊണ്ട് വന്ന് സൈഡ് സ്പീഡ് കൂട്ടി പോകാൻ ഒരുങ്ങിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പലരും പല രീതിയിലും പറയും. ഇപ്പൊ അവര് പറയണ ആരും കേൾക്കൂല. അവർക്ക് ജനങ്ങൾക്ക് മനസ്സിലായി അവരെല്ലാം കള്ളത്തനമാണ് പറയുന്നത്. ഈ മാഡത്തിനെ കുറിച്ച് തിരക്കിയാലും ഈ എം എൽ എ കുറിച്ച് തിരക്കിയാലും എത്ര കേസുകൾ കാണും. കിട്ടിയ കിട്ടി പലിശ സഹിതം കിട്ടി.